നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നെവിൽ ഗോഡാർഡ് മാനിഫെസ്റ്റേഷൻ ടെക്നിക് ഉപയോഗിച്ച് എങ്ങനെ റിലേഷൻഷിപ്സ് മെച്ചപ്പെടുത്തിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം, അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന കമ്പനിയിലെ കൊളീഗ്സുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്സ്, ഇതെല്ലാം മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കുറഞ്ഞ വർഷം നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൈൻഡ് സെറ്റ് എന്താണെന്ന് മനസ്സിലാക്കാനെങ്കിലും ഈ വീഡിയോ ഉപകരിച്ചേക്കും. ഇനി പറയാൻ പോകുന്നത് നെവിൽ ഗോഡാർഡ് തന്നെ പറഞ്ഞിട്ടുള്ള വളരെ രസകരമായ ഒരു സംഭവമാണ്. നെവിൽ ഗോഡാർഡിന്റെ അടുത്തേക്ക് ഒരു എംപ്ലോയി, ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ലേഡി ചെന്നു. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്റെ കമ്പനിയിൽ എനിക്ക് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, എന്റെ ബോസ് വളരെ ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യാൻ, അയാൾ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, തീരെ സഹകരിക്കുന്നില്ല, ആ ഒരു എൻവയൺമെന്റ് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്റെ കരിയർ, എന്റെ ഫ്യൂച്ചർ എങ്ങനെയാവുമെന്ന് എനിക്ക് നല്ലൊരു ഭയമുണ്ട്. ഈ തരത്തിലാണ് ഈ ഒരു ലേഡി ഇദ്ദേഹത്തിനോട് പറഞ്ഞത്. അപ്പോ നെവിൽ ഗോഡാർഡ് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്, അതുപയോഗിച്ച് ഒരു കാര്യം ഈ ഒരു ലേഡിയോട് സജസ്റ്റ് ചെയ്തു. അത് പ്രകാരം ഈ ലേഡി കാര്യങ്ങളൊക്കെ ചെയ്തു. കുറെ കാലങ്ങൾക്ക് ശേഷം ഈ ലേഡി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും എന്റെ ആ ഒരു ബോസുമായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാനും ഒക്കെ സാധിച്ചു. ഇപ്പോൾ നല്ല രീതിയിലാണ് എന്റെ വർക്കൊക്കെ പോകുന്നത്. ഐ എം റിയലി താങ്ക്ഫുൾ ടു യു. ആ ഒരു രീതിയിൽ അദ്ദേഹത്തിനോട് അവർ നന്ദി പറഞ്ഞു. അപ്പോ ഇനി ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എല്ലാ ദിവസവും, അദ്ദേഹം പൊതുവെ പറയാറുള്ള പോലത്തെ തന്നെയുള്ള ഒരു ടെക്നിക്ക് തന്നെയാണത്. അതായത് എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ആ കിടക്കുന്ന സമയത്ത് ഇമാജിൻ ചെയ്യണം, ഈ ബോസ്, ഈ ഒരു ലേഡിയുടെ ബോസ് ആയിട്ടുള്ള കോൺവെർസേഷൻ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കോൺവെർസേഷൻ, അവരെ എല്ലാ ദിവസവും കാണുമ്പോൾ വളരെ നല്ല ഒരു പ്ലീസിംഗ് മൈൻഡോടുകൂടി അവരെ വെൽക്കം ചെയ്യുന്നു, അവരോട് നല്ല രീതിയിൽ സംസാരിക്കുന്നു, പിന്നെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ സംഭാഷണങ്ങൾ ചെയ്യുന്നു. ഈ തരത്തിൽ എപ്പോഴും വളരെ പ്ലീസിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ, അത് ഒരു ഇമാജിനേഷൻ ചെയ്ത്, അത് എല്ലാ ദിവസവും അങ്ങനെ ഒരു ഇമാജിനേഷൻ ചെയ്യാനായിട്ട് പറഞ്ഞു. എല്ലാ ദിവസവും അപ്പോൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ബോസുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ, അതുപോലെ തന്നെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു നല്ലൊരു എൻവയൺമെന്റ്, ഇതെല്ലാം ഇമാജിൻ ചെയ്തുകൊണ്ടാണ് ഈ ലേഡി കിടന്നുറങ്ങിയിരുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായി എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ബോസുമായിട്ടുള്ള ആ ഒരു ഇക്വേഷൻ, അതായത് മുമ്പ് ബോസിനെ കുറിച്ചുണ്ടായിരുന്ന ഒരു വിചാരം എന്ന് പറയുന്നത് ഇദ്ദേഹം തീരെ ഹെൽപ്ഫുൾ അല്ല, വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, ഈ തരത്തിലുള്ള ഒരു അസംഷൻ ഈ ഒരു ലേഡിയുടെ മനസ്സിലേക്ക് ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു രീതിയിലാണ് ഈ ബോസിനെ ഇവർ കണ്ടിരുന്നത്. അതിന്റെ ഭാഗമായി അതിന്റെ ഒരു റിഫ്ലക്ഷൻ എന്നോണം ഈ ബോസും ഇവരോട് പെരുമാറിയിരുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. പിന്നീട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് ആ ഒരു ബോസുമായിട്ടുള്ള ഒരു ഇക്വേഷൻ മാറിയപ്പോൾ, അതായത് അയാൾ വളരെ ഹെൽപ്ഫുൾ ആണ്, എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും, ഞാൻ അയാളുമായിട്ട് എപ്പോഴും നല്ലൊരു ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള രീതി ഒരു ഇക്വേഷൻ അവരുടെ മനസ്സിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചപ്പോൾ അവിടെ അവർക്ക് അവരുടെ വർക്ക് എൻവയൺമെന്റ് വളരെയധികം മെച്ചപ്പെട്ട് നല്ലൊരു രീതിയിൽ പുരോഗമിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ഇത് കുറെ പേർക്കെങ്കിലും അനുഭവപ്പെടുന്നതായിരിക്കാം. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന എൻവയൺമെന്റ് ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിൽ, നമ്മൾ ആദ്യം പരിചയപ്പെട്ടതിന് ശേഷം പിന്നെ ചിലപ്പോ ഒരു പക്ഷെ ചിലരെങ്കിലും ഇങ്ങനെ അവൻ ആ ചെയ്തത് ശരിയായിട്ടില്ല, അവൻ അവള് ആ പറഞ്ഞത് ശരിയായിട്ടില്ല, അവരത് ചെയ്തത് എന്തിനാണ് അങ്ങനെ ചെയ്തത്, ഇത്തരത്തിൽ ചിലപ്പോൾ ഒരു പക്ഷെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി ഉണ്ടായിരിക്കാം എല്ലാവർക്കും അല്ല, അതെങ്ങനെയാണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു രീതി എല്ലാ ആളുകളുടെ അടുത്തും, നമ്മൾ പരിചയപ്പെടുന്ന എല്ലാ ആളുകളുടെ അടുത്തും ഈ ഒരു പാറ്റേൺ കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അവിടെ ചിലപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് മാറാനായിട്ട് സഹായിക്കും. പക്ഷെ വേറെ ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. ചില കമ്പനികളിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ബോസുകൾ ഒരു പക്ഷെ ടോക്സിക് എൻവയൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ
അവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ പറയുന്ന ടെക്നിക്ക് എല്ലാ സമയത്തും ഉപയോഗിക്കാൻ ആവശ്യമുള്ളതാണ് എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ഉപയോഗിക്കേണ്ട ഒരു ടെക്നിക്കാണ്. പക്ഷെ നമ്മുടെ റിലേഷൻഷിപ്പ് എപ്പോഴും എല്ലാവരുമായിട്ടും ഒരു നല്ലൊരു ഇക്വേഷൻ ബിൽഡ് ചെയ്തെടുക്കാൻ ഡെഫിനറ്റ്ലി ഈ ഒരു ടെക്നിക്ക് സഹായിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ തരത്തിലുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് മാറ്റാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയി പങ്കുവയ്ക്കുക. പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ഹാവ് എ നൈസ് ഡേ.